Hi dear friends, എല്ലാവർക്കും ബിജീസ് കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയിച്ച എന്റെ പ്രിയപ്പെട്ട ഓരോ വ്യൂവേഴ്സും ആയിരിക്കുന്ന സ്ഥാനത്ത് സുഖത്തോടും ക്ഷേമത്തോടും ആണെന്ന് കരുതുന്നു. ദൈവകൃപയാൽ ഇപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. 2 ദിവസം എനിക്ക് ആദ്യം ഒരു നടുവേദനയാണ് വന്നത്, പിന്നെ അത് ബോഡി പെയിൻ ആയിട്ട് ടെമ്പറേച്ചറായി. അങ്ങനെ കുറവില്ല. നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു വൈറൽ ഫീവർ ആണെന്ന്. അപ്പൊ ഈ വൈറൽ ഫീവർ വിശപ്പൊന്നും അങ്ങനെയില്ല. ഡാഡിക്ക് കോൾഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കിങ്ങനെ വന്ന് അപ്പൊ ഒന്നും കഴിക്കാത്തത് കൊണ്ടൊക്കെ, അല്ലേലും ഞാൻ ഈ കാണുന്ന വണ്ണമാണേലും എനിക്ക് അങ്ങനെ ആരോഗ്യം അങ്ങനെ എന്തോ ഒരിത്തിരി ഉണ്ടെങ്കിൽ ഞാൻ വിറയ്ക്കും. അതുപോലെ ഇപ്പോഴും അതുപോലെ ഒരാരോഗ്യമൊന്നുമില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷേ വീട്ടില് പോൾമോനാണേലും അയച്ചാനാണേലും ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അപ്പം ഞാൻ ചിന്തിക്കുന്നതുമേ ദൈവം നമുക്ക് തരുന്ന ആരോഗ്യം അത് എത്ര വലുതാണ്. നമ്മൾ ഓരോ സമയവും നമ്മളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഈ 2 ദിവസം ഇങ്ങനെ കിടന്നപ്പം ഞാൻ ചിന്തിക്കും, ഒന്നും ചെയ്യാം. നമ്മൾ ഇത്രയും നല്ല ജോലികൾ ചെയ്യുന്നവര് സത്യം പറഞ്ഞ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഇതായിരുന്നു. എന്തോ ചെയ്യണമെന്നുള്ള ഇത് എന്തോ ഒരു വീർപ്പ് മുട്ടലായിരുന്നു. അത് പറയാം, ദൈവം തരുന്ന ആരോഗ്യം നമ്മള് സമയത്ത് ചെയ്യണമെന്ന് പറയുന്നില്ല. എന്നെ ഒത്തിരി പേര് കമന്റ് പറഞ്ഞു, ഇച്ചിരി അടങ്ങി അവിടെ കിടന്നോണം, അല്ലെങ്കിൽ ഒരു ഇച്ചിരി ആവുമെന്ന് പറഞ്ഞാൽ അടുക്കളയിലോട്ട് ഓടരുത്. ഞാൻ ചൂരൽ വടി എടുത്തടിക്കും, പേരവടി എടുത്തടിക്കും, ചൂരൽ കഷായം ഉണ്ടാക്കും. അപ്പൊ എനിക്കൊക്കെ ചിരിയും അത് ഓരോ കമന്റുകൾ കാണുമ്പോൾ. പക്ഷെ എല്ലാവരും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. എല്ലാവരുടെയും ഈ ഒരു സഹകരണവും സ്നേഹവും മതി നമുക്ക് എല്ലാരും. അതുപോലെ ഇവിടെ ആണെങ്കിലും ചർച്ചിലാണെങ്കിലും എല്ലാരോടും പറഞ്ഞ്, നമ്മുടെ ചർച്ചിലെന്ന് പറയുമ്പോ ആർക്കെങ്കിലും ഇപ്പൊ എനിക്ക് നല്ല ഏത് കുടുംബത്തിൽ ആർക്കാണെങ്കിലും അസുഖമുണ്ടെങ്കിൽ നമ്മള് നമ്മുടെ എൽഡർമാരടുത്ത് പറയും, അവര് വിഷയം വെച്ച് പ്രാർത്ഥിക്കും. പലയിടത്ത് മെസ്സേജ് ഇട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും. അങ്ങനെ ദൈവകൃപയാൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. പക്ഷെ പഴയതുപോലൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. രാവിലെ ആണെങ്കിൽ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ എന്നും ഉണ്ടാക്കുന്ന പോലെ അങ്ങനെയുള്ളൊന്നും ഉണ്ടാക്കുന്നില്ല. മിക്ക ദിവസവും ബ്രെഡായി. ഇപ്പം ബ്രെഡ് കഴിച്ച് എല്ലാവരും ഒന്നും മടുത്തു. കാരണം എനിക്ക് എണീറ്റ് അങ്ങോട്ട് ഒരു ഉഷാറായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ പറയാം, ചേച്ചി എത്രയും പെട്ടെന്ന് ചേച്ചിയുടെ ആ സംസാരം കേൾക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ പകുതി അസുഖമൊക്കെ പോയി. ഇന്നിപ്പോ ഇന്റർവ്യൂവിൽ വന്ന് പറയുക, മക്കളെല്ലാം സന്തോഷത്തോടിരിക്കുന്നു. പ്രൈസം മോൻ അവനെ കഴിയുന്നത് എനിക്ക് ചിരിയും വന്ന് അന്ന് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് അന്ന് ഒന്നും പറയാൻ പറ്റാത്തതായിരുന്നു. ഞാൻ റെക്കോർഡ് ചെയ്യാൻ ഒന്നും പറയാഞ്ഞത്. അവൻ ഇരുന്ന് കാണിച്ച വേഗണം അവൻ തന്നെ ഇരുന്ന് ചെയ്തതാ. കാരണം നമ്മളിപ്പോ ഒന്ന് ചെയ്യടാന്ന് പറഞ്ഞാൽ അവൻ ചെയ്യത്തില്ല. ഇത് തന്നെത്താൻ ഒന്ന് പറയും, പിന്നെ പോസ്റ്റ് ചെയ്യും. ഇതെല്ലാം എങ്ങനെ പറഞ്ഞാലും എനിക്കറിയത്തില്ല. അതുപോലെ അവർക്ക് പപ്പ പിന്നെ അടുക്കളയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് അവന്മാരുടെ എല്ലാ പണിയും നടക്കുന്നുണ്ടായിരുന്നു. പ്രൈസമ്മോൻ ഞാനാണെങ്കിൽ ഞാൻ സാധാരണ തൈരൊക്കെ മോരുണ്ടാക്കാൻ ഞാൻ മിക്സിയിൽ അടിക്കുന്നത്. ഞാൻ ഈ ബീറ്ററൊന്നും എടുക്കാറില്ല. ഞാനിപ്പം ആ ബീറ്റർ എടുക്കുവാണെങ്കിൽ തന്നെ പ്രൈസമ്മൻ ചോദിച്ചായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കത്തില്ല. പക്ഷെ പപ്പ അവരുടെ അടുത്ത് അവർ ചോദിച്ചോണ്ടേ പപ്പ കൊടുക്കും. പപ്പ ഒത്തിരി സോഷ്യലാ. ഞാനെന്ന് പറയുന്നത് അത് നശിക്കുമല്ലോ എന്നുള്ള ഇതുകൊണ്ട് ഒരു ഇതുണ്ട് എനിക്ക്. അതുപോലെ പോൾമോനാണേലും മുട്ട പൊളിക്കുന്ന കാര്യം, ഞാൻ മുട്ട പുഴുങ്ങുന്ന സമയത്ത് അവൻ പറയുമ്പോ ഞാൻ പൊളിക്കട്ടെ. ഞാൻ പറയുന്നത് ഇപ്പൊ എന്താ പറയുന്നത്, നിന്റെ മുട്ട പൊളിച്ചോന്നും പറഞ്ഞ് അവന്റെ കൊടുക്കും. പക്ഷെ ഇപ്രാവശ്യം അവൻ ആദ്യമായിട്ട് കുഞ്ഞ് ഇത്രയൊക്കെ ചെയ്യുന്നത്. അവൻ എൻജോയ് ചെയ്തു. പക്ഷെ നമുക്ക് വേറെ ആള് ഉണ്ടാക്കി തന്നെ ആ ഒരു ടൊമാറ്റോ ചട്നി ആയിരുന്നേലും എനിക്കന്ന് ഇത്തിരി നല്ല ടേസ്റ്റോടുകൂടി ഞാൻ കഴിച്ച്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അങ്ങോട്ട് പോവുമായിരുന്നു. പക്ഷെ എന്തൊക്കെയാ അവിടെ നടന്നത്, എങ്ങനെയൊക്കെയാ ചെയ്തേന്നുള്ളതൊന്നും ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു. അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ അവൻ പറയും പൊയ്ക്കോ, നീ പൊയ്ക്കോ. റേച്ചാനും പറയും പൊയ്ക്കോ, ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ നിങ്ങളുടെ സഹകരണം ഇത്രത്തോളം ഉണ്ടായിരുന്നു. ഇന്നത്തെ വ്ലോഗിൽ ഞാൻ ഒന്നുമില്ല, ഒരു ചിക്കൻ കറി നേരത്തെ വാങ്ങിച്ചു വെച്ചിരുന്ന ചിക്കനാ. കാരണം ഒന്നും അറിയാൻ വയ്യാത്തോട് ഞാൻ ചിന്തിച്ച് എന്തോ പെട്ടെന്ന് വെക്കുന്നത്, ആർക്കും വായിക്കൊരു രുചിയുമില്ല. അങ്ങനെ വായിക്ക് രുചിയില്ലെന്ന് പറഞ്ഞ് ഞാൻ ചിന്തിച്ച് ഒത്തിരി ഒന്നും ഉള്ളിയൊന്നും വഴറ്റാതെ പെട്ടെന്ന് ഒരു ഈസി മെത്തേഡില് ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഈ സമയത്തൊക്കെ നമുക്ക് ഓരോന്നൊക്കെ തിന്നണമെന്നൊക്കെ തോന്നുന്നത്. അവർ ഇച്ചാൻ പറയുന്ന നമുക്ക് കഞ്ഞിയും പയറും ആക്കാന്ന്. സത്യം പറഞ്ഞ കഞ്ഞിയും പയറും പണ്ടേ എനിക്ക് അങ്ങോട്ട് കഞ്ഞി എത്ര താല്പര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ എന്താ നമുക്ക് ഉണ്ടാക്കാന്ന്.
പക്ഷെ ഈ പിള്ളേർ കഴിക്കത്തില്ല, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ കഞ്ഞിയും പയറൊന്നും ആക്കായിരുന്നു. ചില സമയത്താണെങ്കിൽ ഇഷ്ടം അവർക്ക് നാരങ്ങ പിക്കിളും പപ്പടവും അതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ. ഇങ്ങനൊക്കെ കഴിയുന്നു. പലരും പറഞ്ഞ് ചേച്ചി ഇപ്പോഴൊന്നും വ്ലോഗിടണ്ട, റെസ്റ്റ് എടുക്ക്. ഞാൻ നടുവേദന എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞ് MRI സ്കാൻ എടുക്കുന്നു. അന്നേരം സ്റ്റാർട്ടിങ് നടുവേദന വന്നുള്ളൂ. പിന്നെ നടുവേദനയ്ക്ക് അങ്ങനെ പ്രോബ്ലം ഇല്ലായിരുന്നു എനിക്ക്. പിന്നെ അങ്ങ് ബോഡി പെയിൻ ആണെന്ന് പനി പോലങ്ങായി. അതായിരുന്നു പ്രോബ്ലം. എല്ലാവരും തന്ന കമന്റ്സിന് ഒത്തിരി നന്ദിയുണ്ട്. നമ്മൾ ഈ ബലഹീനതയിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള കമന്റ്സ് ആണ് നമുക്കൊരു സപ്പോർട്ട്, നമുക്കൊരു നമ്മുടെ മൈൻഡ് ഒരു കൂളാവുന്നത്. ഓക്കെ, നമ്മുടെ കുഞ്ഞു വ്ലോഗ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാമേ. രാവിലത്തെ ചായയൊക്കെ കുടിച്ച പാത്രങ്ങളും ചായ ഇട്ട പാത്രങ്ങളും അങ്ങനെ കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ കഴുകുക. ഇതിപ്പം പുതിയ പൈപ്പ് വെച്ച് അത് കുറേ നാളുകളുടെ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഈ ഇവിടെ ഒരു സിങ്ക് വെക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും നാളും ഡിലേ ചെയ്തതാണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബറും പറഞ്ഞായിരുന്നു ചേച്ചിക്ക് ഇങ്ങനെ, കാരണം ഒരു ഇതല്ലേ നമ്മൾ കുക്കിങ്, ഞാനിപ്പോൾ വാഷിംഗ് ചെയ്യുവാണെങ്കിൽ അന്നേരം നമുക്ക് അടുക്കളയിൽ കുക്കിങ്ങിന് വേണ്ടി വെള്ളമൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ 2 കണക്ടർ വാഷിംഗ് ചെയ്യാൻ വേറെ വെച്ചു, ഇങ്ങനെ ഇവിടെ നമുക്ക് അടുക്കളയിൽ യൂസ് ചെയ്യാനും വേറെ വെച്ച്. അപ്പോൾ ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ നേരത്തെ പറഞ്ഞു, ചേച്ചി അങ്ങനെ ഒന്ന് ചെയ്യ്, നല്ലതാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ അത് എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്നത്. കുറേ നാൾ ഇത് വാങ്ങിച്ച് വെച്ചിട്ടും കുറച്ച് നാളായി. അങ്ങനെ ഇപ്പം ഇപ്പം അടുക്കളയിലൊന്നും അധികം ജോലി എനിക്കില്ല, ഞാൻ ചെയ്യാതിരുന്നുണ്ട്. പ്ലംബറെ വിളിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഈ ചിക്കൻ അന്ന് പ്രൈസമോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വാങ്ങിച്ചത്. അന്നേരം കുറച്ച് ഞാനെടുത്ത് വെച്ചിരുന്നു. അന്ന് കഴുകിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഐസ് പോകാനായിട്ട് എടുത്ത് വെള്ളത്തിലോട്ടൊന്ന് ഇടട്ടെ. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു മെത്തേഡിലാണ് ഈ ചിക്കൻ കറി വെക്കുന്നത്. ഇതിപ്പോൾ 1 കിലോ ചിക്കൻ ഉണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് കുറച്ച് മസാല പുരട്ടി നമുക്ക് കുറഞ്ഞതൊരു അരമണിക്കൂറേലും വെക്കണം. എത്രയും നേരം ഇരിക്കുന്നോ അത്രയും നല്ല ടേസ്റ്റ് ഇതിന് കിട്ടും. ഇതിലോട്ട് ഞാൻ ഒരു 2.5 ടേബിൾ സ്പൂൺ, ഈ സ്പൂണിന് ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ ഈ ചേർക്കുന്ന മുളക് പൊടി ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാൻ. ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്തു. സാധാ എരിവുള്ളതാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ചേർക്കേ. ഇതധികം എരിവ് കാണത്തില്ല. ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര്, ചെറുതാണേ ഒരെണ്ണം എടുത്തു. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ചിക്കൻ മസാല എന്ന് പറയാം. ഒരു 3 സവാള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും ഇഞ്ചി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ഇട്ടുണ്ട്, നന്നായി കഴുകിയെടുത്ത് കുറച്ച് മല്ലിയില. ഇതെല്ലാം കൂടെ നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 1/2 മണിക്കൂറേലും വെക്കാം. ഇപ്പം 1/2 മണിക്കൂറായി. ഞാൻ ഇതിലോട്ട്
ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിലിട്ടു, ഇച്ചിരി പെരിഞ്ചീരകം, ഒരു പട്ട, ഒരു ഏലക്ക, ഇതിലോട്ട് നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം മസാലയൊക്കെ കഴുകി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതിവിടെ കിടക്കട്ടെ. ഇതിപ്പോൾ ഒരു 5 മിനിറ്റായി ഞാനിതൊന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കട്ടെ. ഇവിടെ താഴെ എവിടെ ആരുടെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അതാ ഈ ഒരു സൗണ്ട് കേൾക്കുന്നത്. ഇതിപ്പം ചിക്കൻ ഒരു പകുതി വേവായി. ഇതിലോട്ട് ഞാനൊരു 2 ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ഇച്ചിരി വലുതായിട്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർക്കുമ്പം കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഇവിടെ ഇങ്ങനെ ചിക്കൻ്റെ അകത്ത് പൊട്ടറ്റോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് പോൾമോന് ഭയങ്കര ഇഷ്ടമാണ്. ഈ കറി ചാറിനും ഗ്രേവിക്കും നല്ലൊരു ടേസ്റ്റും കിട്ടും, ഒരു കൊഴുപ്പും കിട്ടും ഇത് ചേർക്കുമ്പം. അതുകൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇനി കുറച്ചുകൂടെ നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കിടക്കട്ടെ. ഞാനൊരു സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു. അതുപോലെ തന്നെ ടൊമാറ്റോ ഇല്ലായിരുന്നു, ടൊമാറ്റോയും കൂടെ ചേർക്കണേ. ഒരു 2 ടൊമാറ്റോ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു എല്ലുള്ള കഷ്ണം നമുക്കെടുത്ത് നോക്കാം അത് വെന്തോന്ന്. എല്ലിൽ നിന്ന് വിട്ട് വരുവാണെങ്കിൽ വെന്തെങ്കിൽ അങ്ങനെ വിട്ട് വരണം, അങ്ങനെയാണെങ്കിൽ അത് വെന്തെന്നർത്ഥം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. 2 ദിവസം ഇവിടെ ചോറ് വെച്ചത് നമ്മുടെ ബിരിയാണി അരിയാണ്, പെട്ടെന്ന് വെക്കാമല്ലേ, അതുകൊണ്ട്. അല്ലേലും പോൾമോനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്നും ബിരിയാണി അരി ആയിരുന്നു. പെട്ടെന്ന് നമുക്ക് മറ്റേ അരി ഇടുന്ന സമയത്ത് അത്ര എടുക്കത്തില്ലല്ലേ. പിന്നെ ഇന്നലത്തെ മോരുകറി ഉണ്ടായിരുന്നു, അതുകൂടെ കൂട്ടി കൊടുക്കാം. ഉച്ചക്കത്തെ ബാക്കി ജോലികളെന്തോ പ്രത്യേകിച്ച് പാത്രം കഴിവൊക്കെ അതേ ഉള്ളായിരുന്നു, അതൊന്നും എടുത്തില്ല വീഡിയോ. ഇത് ഇപ്പം വൈകിട്ട് നാളത്തേക്കിന് ഇച്ചിരി ഇഡലിയോ ദോശയോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അരി അരച്ചതാ. 1 ട്രിപ്പ് അരയ്ക്കാനേ ഉള്ളായിരുന്നു. അപ്പോൾ ആ 1 ട്രിപ്പ് അരച്ചിട്ട് 3/4 മാവ് പാത്രത്തിൽ ഒഴിച്ചിട്ട് കുറച്ച് മാവ് വെച്ചിട്ട് ചോറുകൂടെ അതിൻ്റെ അകത്തിട്ട് ആ ബാക്കിയുള്ള മാവിൻ്റെ അകത്ത് കുറച്ച് ചോറുകൂടെ ഇട്ടിട്ട് അരച്ച് അതുകൂടെ ചേർത്ത് വെക്കട്ടെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഇപ്പം ബ്രെഡൊക്കെ തിന്ന് മടുത്തിരിക്കുക. എന്തുവാ എന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ അതനുസരിച്ച് എടുക്കാം. ഇഡലി വേണമെങ്കിൽ ഇഡലി, ദോശയാണെങ്കിൽ ദോശ, എന്തോന്നാലും മാവ് അരച്ച് വെച്ച്. അതുപോലെ കറിയും ഞാൻ വൈകിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വെക്കുക. എല്ലാ പൾസസും എടുത്തിട്ട്
ബ്രൗൺ കടലയും ഗ്രീൻ പീസും വെള്ളക്കടലയും എല്ലാം ഇച്ചിരിച്ച് ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇട്ട് ഉള്ളിയും എല്ലാം പെട്ടെന്ന് ചെയ്യാവുന്ന, വയറ്റുന്നൊന്നുമില്ല. ഉള്ളിയെല്ലാം ഇതിൻ്റെ അകത്ത് ചെറുതായിട്ട് അരിഞ്ഞ് പൊടികളും ഇതിൻ്റെ അകത്ത് ചേർത്ത് അങ്ങ് വേവിച്ച് വെക്കാമെന്ന് വെച്ച്. പക്ഷേ രാവിലെ ഒക്കത്തില്ല വിചാരിച്ച്, രാവിലെ ചെയ്യുന്നില്ല, ഇപ്പോൾ വൈകിട്ടേ അങ്ങ് ചെയ്ത് വെക്കാം. അന്നേരം രാവിലെ നമുക്ക് ഇഡലി അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, കറിയുടെ പുറകെ നിൽക്കേണ്ട ആവശ്യം വരത്തില്ലല്ലേ. ഇങ്ങനെ ഒരു കറി വെക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം. അതിനാ ഈ കറി അങ്ങ് ഉണ്ടാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ് വേണേൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഉച്ചയ്ക്ക് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഞാനൊരു ആയുർവേദ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എലിമെൻസിൻ്റെ, അത് വേണ്ടിയവർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വിടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിടാം. പലരും വിളിച്ച് ചോദിച്ചിട്ട് പലതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് ആരും റിപ്ലൈ ഒന്നും തന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും അന്നേരം ഞാൻ അതിൻ്റെ അകത്ത് പലരും എൻ്റെ അടുത്ത് പബ്ലിക്കായിട്ട് വന്ന് ചോദിച്ച് എത്ര രൂപയ്ക്കാവുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കോൺടാക്റ്റ് നമ്പർ തരാമെന്ന് പറഞ്ഞത്. അങ്ങനെ കോൺടാക്റ്റ് നമ്പർ അതിലുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അതിൽ ചോദിക്കാം, വോയിസ് മെസ്സേജ് വേണേൽ ഇടാം. അത് ഇതിൻ്റെ അകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് അങ്ങിടും. എന്നിട്ട് ഉപ്പും ചേർത്ത് 3-4 വിസിൽ വരുത്തും. അപ്പോഴത്തേന് പിന്നെ കടുക് വറക്കുന്നത് ഞാൻ രാവിലെ കടുക് താളിച്ച് ചേർക്കത്തുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇല്ല മില്ലിൽ നിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് ഇത് ചൂടാക്കിയില്ലെങ്കിലും പച്ച ടേസ്റ്റ് വരത്തില്ല. നമ്മളിപ്പം മില്ലിൽ നിന്ന് വാങ്ങിക്കാത്ത അല്ലാതെ പാക്കറ്റ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിരിച്ചിരി പച്ച ടേസ്റ്റ് വ്യത്യാസം വരുമെന്നാണ്. പോൾമോൻ അവൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കമൻറ്റ് വന്ന് നോക്കിയിട്ട് അവൻ ഒത്തിരി സന്തോഷമായി, വലിയ ഗമയിൽ നടക്കുക, എല്ലാവരും അവനെ താരിഫ് ചെയ്തെന്നും പറഞ്ഞ്. ഇനിയും ഞാൻ ചെയ്യാം മമ്മി, ഇനിയും ചെയ്യാം മമ്മി എന്നും പറഞ്ഞ് നടക്കുക. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ആരോഗ്യം ഉള്ളപ്പം ഞാൻ ചെയ്തോളാം, ഇങ്ങനെ വയ്യാത്തപ്പം നീ ചെയ്തോ. ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ, ഗോഡ് ബ്ലെസ് യു.